അതിനുശേഷം നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് ആദ്യത്തെ വരി തൊട്ട് രണ്ടാമത് ചൊല്ലി തുടങ്ങുക. ഹരേ രാമ. ഓം ശ്രീരാമായ നമഃ. ഓം ശ്രീരാമായ നമഃ. ഓം രാമഭദ്രായ നമഃ. ഓം രാമചന്ദ്രായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം രാജീവലോചനായ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം രാജേന്ദ്രായ നമഃ. ഓം രഘുപുംഗവായ നമഃ. ഓം ജാനകീവല്ലഭായ നമഃ. ഓം ജൈത്രായ നമഃ. ഓം ജിതാമിത്രായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം വിശ്വാമിത്രപ്രിയായ നമഃ. ഓം ദാന്തായ നമഃ. ഓം ശരണത്രാണതൽപരായ നമഃ. ഓം ബാലീപ്രമദനായ നമഃ. ഓം വാഗ്മിനേ നമഃ. ഓം സത്യവാചേ നമഃ. ഓം സത്യവിക്രമായ നമഃ. ഓം സത്യവ്രതായ നമഃ. ഓം വ്രതധരായ നമഃ. ഓം ഹനുമദാശ്രിതായ നമഃ. ഓം കൗസലേശായ നമഃ. ഓം ഖരധ്വംസിനേ നമഃ. ഓം വിരാതവദ പണ്ഡിതായ നമഃ. ഓം വിഭീഷണ പരിത്രാത്രേ നമഃ. ഓം ഹരകോദണ്ഡഖണ്ഡനായ നമഃ. ഓം സപ്തതാളതേത്രേ നമഃ. ഓം ദശഗ്രീവശിരോഹരായ നമഃ. ഓം ജാമദഗ്ന്യമഹാദർപ്പളായ നമഃ. ഓം താടകാന്തകായ നമഃ. ഓം വേദാന്തസാരായ നമഃ. ഓം വേദാത്മനേ നമഃ. ഓം ഭവരോഗസ്യ ഭേഷജായ നമഃ. ഓം ദൂഷണത്രിശിരോഹന്ത്രേ നമഃ. ഓം ത്രിമൂർത്തയേ നമഃ. ഓം ത്രിഗുണാത്മകായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം ത്രിലോകാത്മനേ നമഃ. ഓം പുണ്യചാരിത്രകീർത്തനായ നമഃ. ഓം ത്രിലോകരക്ഷകായ നമഃ. ഓം ധന്വിനേ നമഃ. ഓം ദണ്ഡകാരുണ്യപുണ്യകൃതേ നമഃ. ഓം അഹല്യാശാപശമനായ നമഃ. ഓം പിതൃഭക്തായ നമഃ. ഓം വരപ്രദായ നമഃ. ഓം ജിതേന്ദ്രിയായ നമഃ. ഓം ജിതക്രോധായ നമഃ. ഓം ജിതമിത്രായ നമഃ. ഓം ജഗദ്ഗുരവേ നമഃ. ഓം വൃഷവാനരസംഘാദിനേ നമഃ. ഓം ചിത്രകൂടസമാശ്രിതായ നമഃ. ഓം ജയന്തത്രാണവരദായ നമഃ. ഓം സുമിത്രാപുത്രസേവിതായ നമഃ. ഓം സർവദേവാദിദേവായ നമഃ.
സാത്വികഫലായ നമഃ. ഓം സമൃത സർവഘനാശനായ നമഃ. ഓം ആദിപുരുഷായ നമഃ. ഓം പരമപുരുഷായ നമഃ. ഓം മഹാപുരുഷായ നമഃ. ഓം പുണ്യോദയായ നമഃ. ഓം ദയാസാരായ നമഃ. ഓം പുരാണപുരുഷോത്തമായ നമഃ. ഓം സ്മിതവക്ത്രായ നമഃ. ഓം മിതഭാഷിണേ നമഃ. ഓം പൂർവഭാഷിണേ നമഃ. ഓം രാഘവായ നമഃ. ഓം അനന്തഗുണഗംഭീരായ നമഃ. ഓം ധീരോദാത്തഗുണോത്തരായ നമഃ. ഓം മായാമനുഷചാരിത്രായ നമഃ. ഓം മഹാദേവാദിപൂജിതായ നമഃ. ഓം സേതുകൃതേ നമഃ. ഓം ജിതവരാശേ നമഃ. ഓം സർവതീർത്ഥമയായ നമഃ. ഓം ഹരയേ നമഃ. ഓം ശ്യാമാംഗായ നമഃ. ഓം സുന്ദരായ നമഃ. ഓം ശൂരായ നമഃ. ഓം പീതവാസസേ നമഃ. ഓം ധനുർധരായ നമഃ. ഓം സർവയജ്ഞാധിപായ നമഃ. ഓം യജ്വലേ നമഃ. ഓം ജരാമരണവർജിതായ നമഃ. ഓം വിഭീഷണപ്രതിഷ്ഠാത്രേ നമഃ. ഓം സർവാഭഗുണവർജിതായ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം പരബ്രഹ്മണേ നമഃ. ഓം സച്ചിദാനന്ദായ നമഃ. ഓം പരസ്മേ നമഃ. ഓം പരസ്മേധാമ്നേ നമഃ. ഓം പരാകാശായ നമഃ. ഓം പരാൽപരായ നമഃ. ഓം പരേശായ നമഃ. ഓം പാരകായ നമഃ. ഓം സർവദേ